സമയം വന്നിട്ട് 8 മണി കഴിഞ്ഞിട്ടാ. അത് കണ്ട രാവിലെ 8 മണിയാണ്. ഞാൻ നല്ല രീതിയിൽ കിടന്ന് ഉറങ്ങി. ഞാൻ ഇവിടുത്തെ ഔട്ട് സൈഡ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇന്നലെ രാത്രി ഞാൻ കുറച്ച് വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് കണ്ട എങ്ങനെയുണ്ട് രാത്രി കാണാമായിരുന്നു കേട്ടോ. രാത്രി പ്രത്യേക വൈബാണ്. പിന്നെ രാവിലെ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു വിഷ്വൽ കാണാനായിട്ട് പറ്റുള്ളൂ. ഒരു രക്ഷയില്ലാത്ത വൈബ് കേട്ടോ. അത്ര ഭംഗിയും അതുപോലെ തന്നെ നല്ല ആംബിയൻസ്. നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു വിഷ്വൽ എന്തായാലും കേൾക്കാൻ പറ്റില്ല. ശരിക്കും കിളികളുണ്ട് കേട്ടോ. കണ്ട ഓക്കെ. അപ്പോൾ ഇതാണ് ഞാൻ സ്റ്റേ ചെയ്തിരുന്ന ആ ഒരു സ്ഥലം. പിന്നെ ഇതിൻ്റെ പേര് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിതുവാരി ലേക്ക് ഹോം സ്റ്റേ എന്നാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ സ്റ്റേ ഫുള്ളായിട്ട് ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഞാൻ ഇന്നലെ ബൈക്ക് പാർക്ക് ചെയ്ത് വെച്ച സ്ഥലമാണിത്. ഞാൻ ഇന്നലെ ചോദിച്ചു ഞാൻ ബൈക്ക് ഇവിടെ എവിടെയെങ്കിലും വെക്കട്ടാന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞ് കുഴപ്പമില്ല, നിങ്ങൾക്ക് ബൈക്ക് ഇവിടെ കയറ്റി വെക്കാം എന്ന് പറഞ്ഞു. പിന്നെ എന്തായാലും നമുക്കതല്ലേ, ഇപ്പം റെൻറ്റ് ബൈക്കാണെങ്കിൽ പോലും നമ്മൾ കൊണ്ട് കിടക്കുന്ന ബൈക്ക് നമ്മളെ ബൈക്കല്ലേ. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ. ബൈക്ക് അവിടെ കയറ്റി വയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ ഇവിടുത്തെ ആ ഒരു വിഷ്വൽ നിങ്ങൾ ചുമ്മാ വന്ന് കണ്ടോ. ഇത് അവരുടെ പ്രോപ്പർട്ടിയാണ് കേട്ടോ. അതായത് ഇവിടുന്ന് ഇത്രയും ദൂരമാണ് അവരുടെ പ്രോപ്പർട്ടി. അപ്പോൾ ഇവിടെ വേറെ ഹോം സ്റ്റേ ഉണ്ട്. ഇവിടുന്ന് തൊട്ടപ്പുറത്തും ഹോം സ്റ്റേ കാര്യങ്ങളെല്ലാം ഉണ്ട്. എനിക്ക് തന്നത് ഇവിടുത്തെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റൂമാണ് തന്നത്. അത്യാവശ്യം എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. നല്ല അടിപൊളി റൂം. ഞാൻ എൻ്റെ വീട്ടിൽ കിടന്ന് ഉറങ്ങുമ്പോൾ ഉറങ്ങി. ശരിക്കും ഞാൻ വീട്ടിൽ നിന്ന് എണീക്കുന്നതിൻ്റെ ആ ഒരു ഇതായിരുന്നു. ഞാൻ അങ്ങനെ നൈസിൽ എണീറ്റപ്പോഴാണ് തോന്നിയത് ഞാൻ വീട്ടിലല്ലല്ലോ കിടന്നുറങ്ങണത്. ഞാൻ കാര്യമായിട്ട് പറഞ്ഞ കേട്ടോ, വെറുതെ പറഞ്ഞല്ല. എനിക്ക് ആ ഒരു ഫീലായിരുന്നു ശരിക്കും. അപ്പോൾ ഇവിടുത്തെ ഹോം സ്റ്റേയിൽ കാണാനായിട്ടാണെങ്കിൽ രാവിലെ ഇറങ്ങി അത്യാവശ്യം നല്ല രീതിയിൽ നടക്കാം. ഒരു ചെറിയൊരു ഫാം ഹൗസ്, അത് തന്നെയാണ് സംഭവം. അങ്ങനെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങോട്ട് കണ്ട, ഇത് എൻ്റെ നാട്ടിൽ എൻ്റെ വീടിൻ്റെ അവിടെ ചെയ്യണമെന്ന് ഉള്ള ആഗ്രഹമുള്ള കാര്യങ്ങളാണ് കേട്ടോ. പക്ഷേ അവിടെ വലിയ ടൂറിസ്റ്റ് പ്ലേസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ആകെ ഉള്ളത് നെയ്യാർ ഡാം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്തിട്ട് പ്രത്യേകിച്ച് കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്കിൽ ഞാൻ ഇതുപോലെ കുറച്ച് കുടിൽ കാര്യങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചേരാം. കുടിലല്ല കേട്ടോ, ഇത് ഏർമാടം പോലൊരു സംഭവമാണ്. അപ്പോൾ ഇത് എവിടെ വല്ലാത്ത വിളിയാണ്. ഇതാണ് പുള്ളി. സാർ, ക്യാൻ യു സേ ഹലോ? പുള്ളിയാണ് ഇതിൻ്റെ ഓണർ കേട്ടോ. പുള്ളിയും പുള്ളിയുടെ വൈഫുമാണ് ഇത് നോക്കി നടത്തുന്നത് കേട്ടോ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷം തോന്നുന്നു. അത്ര പീസ്ഫുള്ളായിട്ടൊരു സ്ഥലം ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചല്ല വന്നത്. ചെറിയൊരു വിഷ്വൽ മാത്രമേ കണ്ടുള്ളൂ ഇതിൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് കൂടെ എന്തായാലും ഇത് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് ഇതെങ്ങോട്ട് നോക്കുക. കണ്ട, ജസ്റ്റ് നമുക്കിങ്ങനെ നടന്ന് കാണാം. നമ്മളെ നാട്ടിൽ നമ്മളെ വീട്ടിൽ കുറച്ച് ഹോം സ്റ്റേ ഇതുപോലെയൊക്കെ ഉണ്ടാക്കി വെച്ചാൽ എങ്ങനെ ഇരിക്കും, അത് തന്നെയാണ് സംഭവം. അത്രേ ഉള്ളൂ കേട്ടോ. അതേ സെയിം ആംബിയൻസ് ആണ്. ചെറിയൊരു ക്ലൈമറ്റിൻ്റെ ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. ക്ലൈമറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നാട്ടിൽ അതുപോലെ തന്നെയാണ്. പിന്നെ എന്തോ ചെറിയൊരു വേരിയേഷൻ, അത്രേ ഉള്ളൂ. അത് നമുക്ക് പുതുതായിട്ടൊരിടത്ത് ചെന്ന് നിൽക്കുമ്പോൾ എന്തായാലും നമുക്ക് അങ്ങനെ ഫീൽ ചെയ്യില്ലേ. ഇതാണ് സംഭവം. കണ്ട ഓക്കെ. ഇതിലെയാണ് ഞാൻ കയറി വന്നത്. ഇത് റോഡ് ഇവിടെ നിന്ന് നേരെ ചെന്ന് കയറുന്ന മെയിൻ റോഡിലാണ് കേട്ടോ. അപ്പം വരാൻ താല്പര്യമുള്ളവർക്ക് എനിക്കൊന്നേ പറയാനുള്ളൂ, മര്യാദയ്ക്ക് വരിക. വേറെ ബഹളമൊന്നും ഉണ്ടാക്കാൻ വേണ്ടി നിന്നേക്കരുത്. പയ്യന്മാർ സെറ്റ് ആണ് ഉദ്ദേശിച്ചത്. ഫാമിലി കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ല സേഫാണ് കേട്ടോ. വേറെ ഒരു പ്രശ്നമില്ല. നല്ല ഭംഗിയുള്ള സ്ഥലവും പീസ്ഫുള്ളായിട്ട് കിടന്ന് നമുക്ക് ഉറങ്ങാനും അതുപോലെ അത്യാവശ്യം ഈ ഒരു ആംബിയൻസൊക്കെ ആസ്വദിച്ച് നൈറ്റ് വേണമെങ്കിലും നമുക്കിവിടെ ഇറങ്ങിയിരിക്കാം. ഞാൻ ഇന്നലെ ചെറുതായിട്ട് മഴ പെയ്തു കേട്ടോ. അപ്പം രാത്രി കുറച്ച് വിഷ്വൽ എടുത്തിട്ട് ഞാൻ അതെല്ലാം ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ പോസ്റ്റ് ചെയ്ത് ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി ഇവിടെ നിന്ന് കുറച്ച് നല്ല വിഷ്വൽസ് കൂടെ എടുക്കണം. എന്നിട്ട് രാവിലെ ഇവിടെ നിന്ന് കുറച്ച് സ്ഥലങ്ങൾ പോയിട്ട് ഞാൻ ഇവിടെ തന്നെ വരും. നാളെ രാവിലെയാണ് ഇവിടെ നിന്ന് തിരിക്കണം. അപ്പം പുതിയൊരു ഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇനി നമുക്ക് ബൈക്ക് എടുത്തുകൊണ്ട് ഇവിടെ നിന്ന് തിരിക്കാം. അതിന് മുന്നേ കുറച്ച് ഫുഡ് എന്തെങ്കിലും കഴിക്കുന്നുണ്ട്. രാവിലെ ഫുഡ് കഴിപ്പ് കുറച്ച് കുറവാണ്. അപ്പോൾ എന്തായാലും ഫുഡും കഴിച്ചിട്ട് നമുക്ക് ഇവിടെ നിന്ന് തിരിക്കാം. ഓക്കെ ഗൈസ്, ഇത് കണ്ടോ, ഇത് എനിക്ക് ഇന്ന് രാവിലെ കഴിക്കാനുള്ള ആഹാരമാണ് കേട്ടോ. ഇത് കൂടെ ഇൻക്ലൂഡഡ് ആണ്. നമുക്ക് ഇവിടെ പറഞ്ഞ റേറ്റ് കേട്ടോ. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽസ് ഞാൻ എന്തായാലും വീഡിയോയിൽ പറയാം. ദയവ് നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാൻ വേണ്ടി നിൽക്കരുത്. എന്തായാലും ഭയങ്കര സന്തോഷം തോന്നുന്നു കേട്ടോ. ഞാൻ കഴിഞ്ഞ റൈഡിൽ ആഹാരം എങ്ങനെ കഴിച്ചതെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ഈ ഒരു റൈഡിൽ അത്യാവശ്യം ആഹാരം കഴിച്ച് റൈഡ് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ടാണ് ഇറങ്ങിയത്. അപ്പം രാവിലെ തന്നെ നല്ല ഫുഡ് കിട്ടി. ഇത് എന്തോ ബന്ന് അങ്ങനെ എന്തോ ആണ് കേട്ടോ. പിന്നെ നമ്മുടെ തണ്ണീർ മത്തായി, പിന്നെ ചെറിയൊരു ചമ്മന്തി, പിന്നെ ഇതെന്തോ സാമ്പാറാണെന്ന് തോന്നുന്നത്. ഇതിവിടുത്തെ ദോശയാണ് കേട്ടോ. പിന്നെ ചെറിയൊരു കേക്കും അതുപോലെ തന്നെ പരിപ്പ് വടയാണ് ഇതാ കാണുന്നത് കേട്ടോ, നമ്മളവിടെ നാട്ടിൽ കാണും പോലത്തെ. ഓക്കെ, പിന്നെ ഒരു കുപ്പി വെള്ളമുണ്ട്, ഒരു പ്ലേറ്റ്, പിന്നെ നമ്മുടെ സായിപ്പ് മത്താമൊക്കെ കഴിക്കുന്ന സാധനം, അതായത് സ്പൂണും ഫോർക്കും ഒക്കെ. നമുക്കതിൻ്റെ ആവശ്യമില്ല. എന്തായാലും അത്യാവശ്യം കൈ കൊണ്ട് കഴിക്കാം. ഫുഡ് രക്ഷയില്ല കേട്ടോ, പൊളി. ഇതിപ്പോൾ ഏത് കഴിക്കണമെന്നുള്ള കൺഫ്യൂഷനിലാണ്. നമുക്ക് 2 ദോശ തന്നെ ധാരാളം. എന്നാലും ഇതെല്ലാം കൂടെ തന്ന സ്ഥിതിക്ക് എല്ലാം കൂടെ കഴിച്ചിട്ട് എണീച്ച് പോകണേ ഉള്ളൂ. രാവിലെ പല്ലൊക്കെ തേച്ചേട്ടാ. നിങ്ങൾ എൻ്റെ കോലമൊന്നും നോക്കണ്ട. കുളിച്ചില്ല, പല്ല് തേച്ച്. എന്തായാലും ഇവിടെ ഒന്ന് കറങ്ങി തിരിച്ച് വന്നിട്ട് കുളിക്കാം, അതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ രാവിലെ കുളിച്ചിട്ട് ഹെൽമെറ്റ് എടുത്ത് വയ്ക്കുമ്പോൾ നല്ല പണി കിട്ടും. അതുകൊണ്ട് വിചാരിച്ച് എന്തായാലും
നമുക്ക് ഇവിടെ നിന്ന് കഴിച്ചിട്ട് ഇവിടെ നിന്ന് ഇറങ്ങി ഒന്ന് കറങ്ങിയിട്ട് വരാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങാം. നേരെ പോകുന്ന ലൊക്കേഷൻ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇത് കൊണ്ടുപോകാനാണ് പാട് കേട്ടോ. ഇൻസ്റ്റാ 360യുടെ ആ ഒരു കുന്ത്രാണ്ട സിഗിരിയ, അതായത് രാവണൻ കോട്ട. സിഗിരിയ ഓൾമോസ്റ്റ് 20 kilometers. ദിസ് വേ റൈറ്റ്? ഓക്കെ. സ്റ്റിക്ക് ഇരിക്കുന്നത്. ലൊക്കേഷൻ എങ്ങനെയുണ്ട്? നിങ്ങളെന്തായാലും വീഡിയോയിൽ കണ്ടാനല്ല, ഞാൻ കാണിച്ചു തന്നില്ലേ? എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ മാക്സിമം കാണിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ലൊക്കേഷനൊന്നും ഒരു രക്ഷയില്ല, വൻ പൊളി. വേണ്ട, ചെറിയൊരു ഗ്രാമപ്രദേശമാണ്. പെട്ടെന്ന് സിറ്റിയിൽ നിന്നാണ് ഗ്രാമപ്രദേശത്തിലോട്ട് കയറി വന്നത് കേട്ടോ. ഇനി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഞാനിപ്പോൾ പോണത് പണ്ട് രാവണൻ്റെ കോട്ട എന്നറിയപ്പെടുന്ന രാവണക്കോട്ട, അത് തന്നെയാണ്. അതിലോട്ട് തന്നെയാണ് പോണേ. ഇവിടെ നിന്ന് എങ്ങനെ പോകുന്നതാണ്? അങ്ങോട്ടാണോ ഇങ്ങോട്ടാണോ? ഇങ്ങോട്ടാണോ അങ്ങോട്ട് പിടിച്ച് നോക്കാം, അപ്പോൾ അറിയാം എങ്ങോട്ട് കാണിക്കണമെന്ന്. കറക്റ്റ് 20 കിലോമീറ്ററാണ് കാണിക്കുന്നത് കേട്ടോ. ഇവിടുത്തെ ഓട്ടോറിക്ഷ പറയുന്നത് ടുക് ടുക് എന്നാണ് കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞുതരാം, നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോ. പിക്മി എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ ഉണ്ട്. അത് നമ്മുടെ ശ്രീലങ്കയിൽ ഉള്ള ഒരു ആപ്ലിക്കേഷനാണ് പിക്മി എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ. അപ്പോൾ അത് ഒന്ന് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടോ. എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയ ഉടനെ നിങ്ങൾ അത് വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് എടുത്തിട്ടോ. ഇവിടെ ആരും ടാക്സി ആരെയും പരിചയമില്ല എന്നുണ്ടെങ്കിൽ. പിന്നെ മെയിനായിട്ട് ശ്രദ്ധിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ കാശ് കൊടുക്കുമ്പോഴും വാങ്ങിക്കുമ്പോഴും ശ്രദ്ധിച്ച് വേണം ബാക്കി കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാൻ. ഇപ്പം എയർപോർട്ടിൽ നിന്ന് മാറേണ്ട കാര്യമില്ല, കറൻസി എക്സ്ചേഞ്ച് ചെയ്യണം. എനിക്ക് പറ്റിപ്പോയതാണ്. എൻ്റെ അടുത്ത് 1-2 പേര് പറഞ്ഞതാണ് നീ അവിടെ നിന്ന് എക്സ്ചേഞ്ച് ചെയ്യേണ്ട, പുറത്ത് ജ്വല്ലറിയിൽ എവിടെ നിന്നെങ്കിലും കയറി ചെയ്താൽ മതി. പക്ഷേ ഞാൻ രാത്രി വന്ന് ഇറങ്ങുന്നതുകൊണ്ടാണ് ഞാൻ അവിടെ നിന്ന് ചെയ്തത്. കാര്യം വണ്ടിക്കും എമൗണ്ട് കൊടുക്കണം, അതുപോലെ നമ്മൾ താമസിക്കുന്ന ഹോട്ടലിനും പൈസ കൊടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്തായാലും എക്സ്ചേഞ്ച് ചെയ്തിട്ട് പോവാം എന്ന് വിചാരിച്ചു. പക്ഷേ അത് ഓൾമോസ്റ്റ് നമ്മുടെ ഇന്ത്യൻ മണി ഒരു 3000-ഓളം രൂപ അമ്മ എന്നെ പറ്റിച്ചു കേട്ടോ. പറ്റിച്ച് തന്നെയാണ്. പറ്റിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല റേറ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പം 3000 നമുക്ക് നഷ്ടമാണ്. ഞാൻ ആ 3000 എന്ത് ചെയ്യുമെന്നാണ് ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നത്. കാര്യം ഞാൻ ഇങ്ങനെ കംപ്ലീറ്റ് കാര്യത്തിനും പ്ലാൻ ചെയ്ത് വെച്ചിട്ടാണ് ഇറങ്ങിയത്. പിന്നെ അതാണ് സംഭവം. പിന്നെ ഞാനിപ്പോൾ ഇന്ന് ജാക്കറ്റ് കാര്യങ്ങൾ എടുത്തിടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് അത്യാവശ്യം നമുക്ക് ഇവിടെ ഒന്ന് കറങ്ങിച്ചിട്ടിടാം കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പം ഈ ഒരു കോലത്തിൽ ഇറങ്ങിയത്. ഓക്കെ, അപ്പം നേരെ ഇനി രാവണൻ കോട്ടൈ. കണ്ട മുക്കിന് പോലീസ് നിൽക്കുകയാണ്. കണ്ടോ? ഒളിച്ചു നിൽക്കുകയാണ്. എന്റെ പൊന്നി, നമുക്കറിയാൻ പോലും പറ്റില്ല കേട്ടോ. നിങ്ങൾ അതുകൊണ്ട് വരുന്നവർ ശ്രദ്ധിച്ചു പറഞ്ഞാൽ നല്ല റോഡാണ്, അത്യാവശ്യം കുഴപ്പമില്ല, നല്ല റോഡാണ്. അതുകൊണ്ട് വിട്ടടിച്ച് പോവാം എന്നൊന്നും വിചാരിച്ചേക്കരുത്, പണി കിട്ടും. റെന്റ് എടുക്കുന്ന ബൈക്കാണെന്നുണ്ടെങ്കിൽ നല്ല പണി കിട്ടും കേട്ടോ. നല്ല പണി എന്ന് വെച്ചാൽ റെന്റ് എടുക്കണായിരുന്നാലും നമ്മുടെ ബൈക്കായിരുന്നാലും പണി കിട്ടും. എന്തായാലും ഇവിടെ വരുമ്പോൾ എന്തായാലും നിങ്ങൾ റെന്റ് എടുക്കുള്ളൂ. അതുകൊണ്ട് ഒരു കാരണവശാലും കൊളുത്തി വിട്ട് വരാം എന്നൊന്നും വിചാരിച്ചേക്കരുത്, പതിയെ പോകണം. ഓക്കെ ഗൈസ്, നമ്മൾ കാണാൻ വന്ന ആ ഒരു സംഗതി ഇതേ കാണുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല, ഞാൻ അവിടെ നിന്ന് വന്നപ്പോൾ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ക്യാമറ ഓണല്ലായിരുന്നു. അവിടെ നിന്ന് വന്നപ്പോൾ നല്ലൊരു വ്യൂ ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നമ്മൾ ഇനി അങ്ങോട്ട് തന്നെയല്ല പോണേ, അവിടെ ചെന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നിങ്ങളെന്തായാലും വീഡിയോസിൽ കണ്ടത് തന്നെ. പിന്നെ എനിക്ക് എന്താ പറയുക, ഞാൻ ജീവിതത്തിൽ പോലും വിചാരിച്ചല്ല കേട്ടോ ഇതൊക്കെ വന്ന് കാണാൻ പറ്റുമെന്നോ, അല്ലെങ്കിൽ ഇങ്ങോട്ടൊക്കെ നമുക്ക് ബൈക്ക് ഓടിച്ച് പോലും വരാൻ പറ്റുമെന്നൊന്നും നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല. അതായത് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ല കേട്ടോ. എന്നത് പാസ് എടുക്കണോ? എൻ്റെ കൈ കാണിക്കണം, എന്തിനാണോ എന്തോ. ഓക്കെ, ബൈക്ക് ഇവിടെ വയ്ക്കണം കേട്ടോ. യാ, ഐ എം ഫ്രം ഇന്ത്യ. Okay, can I go with my bike? Yeah, you can. Okay, thank you. Oh, ഞാൻ ഇന്ത്യക്കാരനാണെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ് ബൈക്കും കൊണ്ട് കയറി പോകാൻ കേട്ടോ. അതാണ് സംഗതി. ഇത് അങ്ങോട്ട് നോക്ക്, അടിപൊളി സ്ഥലം കേട്ടോ. ഹായ്, ഐ എം ഫ്രം ഇന്ത്യ. ആ, ഓക്കെ, താങ്ക് യു. ഓക്കെ, എന്താ സംഭവം എന്ന് എനിക്കൊരു പിടിയും കിട്ടില്ല കേട്ടാ. എനിക്ക് തോന്നുന്നത് ഇവിടെയുള്ള നാട്ടുകാർക്ക്, അതായത് ശ്രീലങ്കക്കാർക്ക് ബൈക്ക് വെളിയിൽ വെക്കാമെന്ന് തോന്നുന്നു. നമ്മൾ ടൂറിസ്റ്റ് ആയതുകൊണ്ടാണ് തോന്നുന്നത് ബൈക്ക് അകത്തോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞു കേട്ടോ. മെയിൻ എൻട്രൻസ് എന്ന് പറയുമ്പം ഇതിപ്പം വണ്ടികളെല്ലാം അങ്ങോട്ടാണല്ലോ പോണേ. അയ്യോ, ഞാൻ എന്തായാലും ഒന്ന് തപ്പി കണ്ടുപിടിക്കട്ടെ.
എന്തായാലും നിങ്ങളിത് കാണും. എന്തായാലും നിങ്ങൾക്കിത് എൻ്റെ ക്യാമറയിൽ കൂടെ എനിക്ക് കാണിച്ചു തരാൻ പറ്റണമല്ലോ. ഇങ്ങോട്ട് നോക്ക്, ഒരു വലിയൊരു കുളം കേട്ടാ. അത് ഇനി എന്താണ് സ്കീം എന്നൊരു പിടിയും കിട്ടില്ല കേട്ടോ. ആരെങ്കിലും ബൈക്ക് അതെ അവിടെ വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് മെയിൻ എൻട്രൻസ് അതുവഴി കയറാൻ വേണ്ടിയിട്ടാണ് കേട്ടാ. ഓ എന്തായാലും ഭയങ്കര റെസ്പെക്ട് വന്ന് ശ്രീലങ്കയിലുള്ള സെക്യൂരിറ്റീസിൻ്റെ അടുത്ത് പോലും. കാര്യം അവർ നമ്മളുടെ അടുത്ത് അല്ലെങ്കിൽ എന്ത് ദൂരം നടക്കണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അവിടെ വണ്ടിയും വെച്ചിട്ട് ഒരുപാട് ദൂരം നടക്കണം, ഒരുപാട് സമയം വേസ്റ്റാണ്. അപ്പം അത് വെച്ച് നോക്കുമ്പം എന്തായാലും ബൈക്കും കൊണ്ട് ഇതിനകത്ത് കയറി വരാൻ പറ്റുന്നത് ഒരു ഭാഗ്യമല്ലേ. അയ്യോ പൊടി. ഇവിടെയുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു കേട്ടോ ഈ നടന്നു വരണത്. ഇനി പാസ്സായിട്ട് എടുക്കേണ്ടി വരും ഇവിടെ ബൈക്കിന്, അല്ലാതെ പാസ് എടുക്കണം കേട്ടോ. ബൈക്ക് ഇങ്ങനെയൊന്നൊരു പിടിയില്ല. എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ, ഇഷ്ടംപോലെ ബൈക്കിലകത്തിരിപ്പുണ്ട് കേട്ടോ. നമുക്ക് അതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും കൊണ്ടുവച്ചിട്ട് വരാം. ഓ ഗൈസ്, അങ്ങനെ വണ്ടി പാർക്ക് ചെയ്ത് നമ്മൾ മുകളിലോട്ട് പോകണം കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നേരെ അവിടെ പോയി പാസ് എടുക്കണം. അത് കഴിഞ്ഞതിന് ശേഷമാണ് അങ്ങ് മുകളിലോട്ട് കയറണം കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള വിഷ്വൽസ് കംപ്ലീറ്റ് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇവിടെ എത്രയാണ് ആവുന്നത് ബാക്കി ഡീറ്റെയിൽസ് എല്ലാം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട്, ശരിക്കും ടൂറിസ്റ്റുകളാണ്, ഒരു രക്ഷയില്ല കേട്ടോ. അങ്ങോട്ട് നോക്കണ്ട, ഒരുപാട് ആൾക്കാരുണ്ട് ഗൈസ്. ദാ ഈ കാണുന്ന ഈ ഒരു വഴിയെ നമ്മൾ മുന്നോട്ട് നടക്കണം കേട്ടോ. ഇതിനകത്തൊരു മ്യൂസിയം ഉണ്ട്, അവിടെ നിന്നാണ് ടിക്കറ്റ് കൊടുക്കുന്നതെന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ പോയി ടിക്കറ്റ് എടുത്തിട്ട് നേരെ അതിനകത്തോട്ട് കയറാം കേട്ടോ. എൻ്റെ അകത്തോട്ടല്ല, എൻ്റെ മുകളിലോട്ട്. ഓക്കെ, ഇതിൻ്റെ സ്റ്റോറീസൊക്കെ വായിക്കുന്ന സമയത്ത് സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല എന്താ ഇവിടെയൊക്കെ വരാൻ പറ്റുമെന്നോ അല്ലെങ്കിൽ ഇതൊക്കെ കാണാൻ പറ്റുമെന്നോ. ഞാനൊരു കാര്യം പറയാം കേട്ടോ. നമ്മളൊരു കാര്യം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ മുകളിലായിരിക്കും ചിലപ്പോൾ നമുക്ക് അതിൻ്റെ മുകളിലുള്ള ഒരു സംഭവമായിരിക്കും നമ്മുടെ ലൈഫിൽ നടക്കുന്നത്. അപ്പം എന്തോ ഭയങ്കര സന്തോഷം തോന്നുന്നു. അതെ, അതാണ് ടിക്കറ്റ് കൗണ്ടർ കേട്ടോ. അതാണെന്ന് തോന്നുന്നത്. എന്നാലും നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് നേരെ അങ്ങോട്ട് വിടാം. എവിടെയാണ് നമുക്കുള്ള ടിക്കറ്റ് കേട്ടോ. ഗൈസ്, അങ്ങനെ ടിക്കറ്റ് എടുത്ത് ഇവിടുത്തെ 5940 രൂപ, അതായത് നമ്മുടെ ഇന്ത്യൻ മണി ഏകദേശം ഒരു 1600 ആ റേഞ്ചാണ് കേട്ടോ. ഇത് പറയുന്നത് തെറ്റുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം. ഞാൻ കറക്റ്റ് നോക്കിയാലേ എനിക്ക് ഇനി എന്തായാലും പറയാൻ പറ്റുള്ളൂ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കൺവേർട്ട് ചെയ്ത് നോക്കിയാൽ മതി. 5940 രൂപ ശ്രീലങ്കൻ മണിയാണ് കേട്ടോ. ഇതിന് ഇന്ത്യൻ മണിയിലോട്ട് കൺവേർട്ട് ചെയ്ത് നോക്കിയാൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ ഇനി ഇവിടെ നിന്ന് നേരെ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു കണ്ടില്ലേ സിഗിരിയ, ആ ഒരു രാവണൻ കോട്ട, അതിൻ്റെ മുകളിലേക്കാണ് പോണത് കേട്ടോ. അപ്പോൾ നേരെ ഇനി മുകളിൽ പോവുക, അവിടെ നിന്ന് കുറച്ച് വിഷ്വൽസൊക്കെ എടുക്കുക, കൺകുളിർക്കെയുള്ള കാഴ്ചകളൊക്കെ കാണുക, തിരിച്ചു വരിക. അതാണ് സംഭവം. ഹായ്. ഓക്കെ, താങ്ക് യു. അങ്ങനെ നമ്മൾ മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശരിക്കും കുളങ്ങളും കംപ്ലീറ്റ് ചുടുകട്ടയാണ് കേട്ടോ ചെയ്തേക്കുന്നത്. കംപ്ലീറ്റ് ചുടുകട്ടയിലാണ്, ഏകദേശവും ചുടുകട്ടയും അതുപോലെ കല്ലുകളും കൊണ്ടാണ് ഇത് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ പറ്റുന്നില്ലേ. നമ്മൾ പണ്ട് കഥകളിലൊക്കെ കേട്ട് മാത്രം കണ്ടു വളർന്നതാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ. അപ്പം ഇത് ലൈഫിൽ കാണാൻ പറ്റുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും ഭയങ്കര ഒരു ഭാഗ്യമുള്ള കാര്യമാണ്. നിങ്ങൾ ഇങ്ങോട്ട് നോക്ക്. ഇതിപ്പോൾ വീട്ടിൽ എത്ര പേരിരുന്ന് കാണുമെന്ന് എനിക്കറിയില്ല. എന്നാലും എല്ലായിടത്തും കൂടെ ഞാനൊരു കാര്യം പറയാം. അറ്റ്ലീസ്റ്റ് ഇതിപ്പോൾ ശ്രീലങ്കയല്ലേ, നിങ്ങൾക്ക് വലിയ എമൗണ്ട് ഒന്നും ആവശ്യം വരില്ല. ഞാനിത് ഫുള്ള് ഇതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം, എത്ര രൂപയാവും എന്നുള്ളത്. ഓക്കെ, ഇത് എങ്ങോട്ട് നോക്കേണ്ട, എന്തൊരു ഭംഗിയല്ലേ. ഇതിൻ്റെ കറക്റ്റ് വിഷ്വൽ കാണണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ പോയി നിന്നിട്ട് നേരെ താഴോട്ട് നോക്കണം കേട്ടോ. എന്നാലേ കറക്റ്റ് ആ ഒരു വിഷ്വൽ നമുക്ക് കറക്റ്റ് കിട്ടുള്ളൂ. ഞാനെന്തായാലും ഒരുപാട് നടക്കാണ്ട് കേട്ടോ. ഇത് ഈ പറയും പോലെ എന്തായാലും ഉച്ചയാവും തോന്നുന്നത് മിക്കവാറും താഴോട്ട് ഇറങ്ങാനായിട്ട്. എന്തായാലും ഫുള്ള് കണ്ടിട്ടേ എന്തായാലും നമ്മൾ പോകണുള്ളൂ. ഇതാണ് ഇവിടെ നിന്നുള്ള വിഷ്വൽ കേട്ടോ. ഒരു വലിയൊരു കോട്ട. കഴിച്ചത് നമ്മൾ കയറി പോണ വഴിയാണ് കേട്ടോ. ഒരുപാട് നടക്കാറുണ്ട്. രാവിലെ വെള്ളം കുടിച്ചിട്ടേ വരാവും കേട്ടോ. വെള്ളം കൂടെ കയ്യിൽ കരുതി കൊണ്ടേ ഞാൻ എടുത്തു വെച്ച വെള്ളം അവിടെ ഇട്ടിട്ട് പോകുന്നു. അയ്യോ, ഒരുപാട് സ്റ്റെപ്പുണ്ട് കേട്ടോ. ഒരുപാട് സ്റ്റെപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക, ഒരുപാടുണ്ട്. ഇനി ഇതൊന്നുമല്ല, ഇതിൻ്റെ മുകളിലോട്ട് കയറണം കേട്ടോ. ഇതേ കാണണ്ട, ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് പോകണം. കഴിച്ച് ഞാൻ നടന്ന് ഏകദേശം കഴിഞ്ഞെത്തി കേട്ടോ. ഏകദേശം അല്ല, ഒരു പകുതി പോലും ആയില്ല എന്നാണ് പലരും പറഞ്ഞത് കേട്ടോ. ഇതിൻ്റെ മുകളിലേക്കാണ് പോണത്. ഞാൻ പിന്നെ ഇൻസ്റ്റയിലും അതുപോലെ ഫോണിലും ഒരേ സമയം ഷൂട്ട് ചെയ്യാണ്. സംഭവം എന്ന് വെച്ചാൽ ഇത്രയും ദൂരം വന്നിട്ട് ഇൻസ്റ്റയിൽ ഉള്ള ആ ഒരു വിഷ്വൽ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പെടും.
ഇങ്ങോട്ട് നോക്ക്, ഇതാണ് വന്ന സ്ഥലം കേട്ടോ, അതായത് വന്ന വഴി. ഇങ്ങോട്ട് നോക്ക്, കണ്ടോ? ഓക്കെ, അപ്പോൾ ഇനി ഇവിടെ നിന്ന് നേരെ മുകളിലോട്ടാണ് പോകണം കേട്ടോ. ഇതുപോലെ വേറൊരു ട്രക്കിംഗ് കൂടെ ഉണ്ട്, അത് ഇന്ന് പറ്റുമോ അറിഞ്ഞുകൂടാ, നോക്കാം. ഹലോ പട്ടി സാർ, എവിടെ പോയാലും കാണാം കേട്ടോ ഉമ്മാർ. നീ നിന്നോട് ഇവിടെ വന്ന് കിടക്കണ? പാവം, ഇവിടെ എന്തൊക്കെയോ പണികൾ നടക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇവിടെ നിന്നുള്ള ആ ഒരു വിഷ്വൽ. അങ്ങോട്ടോ എൻ്റെ പൊന്നോ, പൊളി. ഇനി ഇത് ഇതിൻ്റെ മുകളിൽ കൂടെ പോകണം. ഞാനിങ്ങനെ ഇതിൻ്റെ മുകളിൽ കയറി കേട്ടോ. അതുകൊണ്ടാണ്ട ഇവിടെ ഇതേ കാണാനുള്ളൂ. ഫസ്റ്റ് കയറി ഇങ്ങനെ വരുമ്പോഴായിരിക്കും ദൈവമേ ഈ ഒരു സംഗതി കാണാനാണ് ഇത്രയും ദൂരം കയറിയുന്നത്. പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അത് നേരെ ഓപ്പോസിറ്റാണ്. വേറൊരു കാര്യം ആലോചിച്ച് നോക്കി, ഇവിടെ ഈ ഒരു പാറയുടെ മണ്ടയ്ക്ക് ഇത് ഇങ്ങനെ ഒരു സംഗതി, അതിനി പണ്ട് പറയുമ്പോൾ ഐതിഹ്യമോ അങ്ങനെ എന്ത് തന്നെ ആയിക്കോട്ടെ, പക്ഷേ ഈ ഒരു സംഭവം അത് യഥാർത്ഥമായിട്ട് ഉണ്ട്, അല്ലെങ്കിൽ അങ്ങനൊരു കൊട്ടാരം അല്ലെങ്കിൽ ഒരു കോട്ട അതിവിടെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഭയങ്കര ഒരു എക്സൈറ്റ്മെൻറ്റ് തോന്നും കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ കഥകളിൽ മാത്രം കണ്ടിട്ടുള്ള ഒരു, ഈ പണ്ട് പറയും പോലെ മുത്തശ്ശി കഥകളിൽ കേട്ട് വളർന്ന ആ ഒരു സംഗതി, അത് വന്ന് കാണാൻ പറ്റുക എന്ന് പറഞ്ഞത് അത് ഭയങ്കര ഒരു സംഗതി തന്നെ കേട്ടോ. കോലം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ല, ഏകദേശം തരിപ്പണമായി. അമ്മാതിരി രീതിയിൽ ഞാൻ ഓടി നടന്നു വന്നിട്ടാ. കാര്യം എനിക്ക് 1-2 സ്ഥലങ്ങളിലൂടെ ഇനി പോകാനുണ്ട്. അപ്പോൾ ഇത് ജസ്റ്റ് കണ്ടുവിടാം, അത്രേ ഉള്ളൂ. ജസ്റ്റ് ചരിത്രപരമായിട്ടുള്ള സംഭവം അതിങ്ങനെ വന്ന് കണ്ട് നമുക്ക് ഈ ഒരു വ്യൂ ഒക്കെ ഒന്ന് ആസ്വദിച്ച് അങ്ങ് പോവാം, അത്രേ ഉള്ളൂ കേട്ടോ. കഴിച്ച് ഞാൻ താഴോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. താഴോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നോക്കി പോകണം, ഒരേ സൈഡിൽ കൂടെയാണ് ആൾക്കാരും കയറി വരണുണ്ടോ. അപ്പോൾ അങ്ങോട്ട് പോകണമെന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അത് ഞാനിപ്പം തൽക്കാലം അങ്ങ് ക്യാൻസൽ ചെയ്തു. നേരെ താഴെ ഇറങ്ങണം, വേറൊരു റൂട്ട് നമ്മൾ പോകാൻ കേട്ടോ. പോയിട്ട് തിരിച്ച് ഹോം സ്റ്റേയിലോട്ട് നമ്മൾ പോകും. ഓക്കെ, വേണ്ട സ്റ്റെപ്പ് തെങ്ങനെ ഇങ്ങനെ
ഗൈസ് ഇതാണ് എനിക്ക് കുറച്ചുകൂടെ ഇഷ്ടപ്പെട്ട കേട്ടോ. മുകളിൽ നിന്ന് കാണുന്നേക്കാളും കുറച്ചുകൂടെ ഭംഗി ഇത് കാണാനാണ്, ഇതിലെ നടന്ന് കാണാനാണ് കേട്ടോ. കണ്ടോ, ഇതിലാണ് നമ്മൾ ഇറങ്ങി വന്നത് കേട്ടോ. അപ്പോൾ ഇനി തിരിച്ച് അതായത് ഈ കയറിപ്പോയ അതിലെയാണ്, ഇറങ്ങി പോകുന്നത് ഇതിലെയാണ് കേട്ടോ. എവിടെ നിന്നുള്ള വിഷ്വൽ ജസ്റ്റ് നോക്കി കണ്ടോ. എങ്ങനെയുണ്ട്, ഹെവി അല്ലേ ഗൈസ്? ഇവിടെ ഒരു സംഗതി ഉണ്ട്, ഇത് പാറ അടർന്ന് വീഴുന്നത്, അതായത് എങ്ങനെ പറയാം, ഇത് ഒറ്റ പീസായിരുന്നു, അതിങ്ങനെ അടർന്ന് വീഴുന്നു എന്നാണ് അവർ പറയുന്നത് കേട്ടോ. സംഭവം ഇത് കണ്ടപ്പോൾ ഒരു ക്യൂരിയോസിറ്റി തോന്നി, അത് നിങ്ങൾക്ക് കൂടെ ഒന്ന് കാണിച്ചു തരണമെന്ന് തോന്നി കേട്ടോ. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് ഇവിടെ നിന്ന് അടർന്ന് വന്നതെന്നാണ് പറയുന്നത്. ഇത് സംഭവം ഒരു എങ്ങനെ പറയാം, ഒരു കൊട്ടാരത്തിൻ്റെ ഒരു സ്റ്റേജ് പോലൊരു സംഗതിയാണ് കേട്ടോ. അത് കണ്ടോ, സംഭവം എന്തായാലും അടിപൊളിയായി. ഈ ഓരോ കല്ലിനും നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, ഓരോ വർക്ക് കാര്യങ്ങളുണ്ട് കേട്ടോ ഇതിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ. ഇത് ആര് ചെയ്തതാണെന്ന് എനിക്ക് ഒരു പിടിയില്ല, എന്തായാലും സംഭവം കൊള്ളാം. ഓക്കെ, അപ്പോൾ ഇനി എന്തായാലും ഇവിടെ നിന്ന് ഇനി ഇറങ്ങാം. ഇത് ശരിക്കും അടർന്ന് വിടുന്നത് തന്നെ കേട്ടോ, ഇത് കണ്ടാൽ അറിയാം, അല്ലാതെ നമുക്ക് ഇവർക്കാർക്ക് ഇളക്കിയൊന്നും വെക്കാൻ പറ്റില്ല, ഇത്രയും വലിയൊരു പാറ. അപ്പോൾ എന്തായാലും ഇങ്ങോട്ട് നോക്കണ്ട, അത് സംഭവമല്ലേ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. ഇത്രയും നേരം വന്നിട്ടും എനിക്ക് ആ മുകളിൽ കയറിയിട്ട് അത്ര ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്ക് തോന്നിയില്ല. പക്ഷേ ഇത് കണ്ടപ്പോൾ എന്തോ എനിക്കൊരു വല്ലാത്തൊരു ഇത് തോന്നി കേട്ടോ. അതായത് കണ്ട ഒരു ചെറിയൊരു കസേര പോലൊരു സംഭവമാണ് കണ്ടോ. ഇതിവിടെ ഇരിക്കാൻ കണക്കിന് ഒരു ചെറിയൊരു നമ്മൾ ഈ മീറ്റിംഗ് ഒക്കെ കൂടില്ലേ, അതുപോലൊരു സംഗതിയാണ് കേട്ടോ. ആസന കേവ്, അതെ അതെ ആസന കേവ്. ഓക്കെ, ഇരിക്കുന്ന സംഭവം തന്നെയാണ് കേട്ടോ. ആസനങ്ങൾ പലവിധമാണ്, മയൂരാസനം, കുക്കുടാസനം, എന്തായാലും കൊള്ളാം കേട്ടോ, ഒരു രക്ഷയില്ല. ഇങ്ങോട്ട് നോക്ക്, ഇതാണ് ഇവിടുത്തെ ഈ ഒരു വിഷ്വൽ കേട്ടോ, കണ്ട. ഓക്കെ, ഹായ്. ഈ ഒരു പാറ കണ്ടോ, ഇത് ശരിക്കും കണ്ടാൽ നമ്മുടെ പാമ്പ് പത്തി വിടർത്തി നിൽക്കണില്ലേ, ആ ഒരു സ്റ്റൈലിലൊരു പാറ കേട്ടോ. കംപ്ലീറ്റ് അടർന്ന് മാറിയതുപോലെ, അതായത് കണ്ടോ, ഇതിൽ നിന്ന് ഇവിടുന്ന് അടർന്നു പോയതുപോലെ ഇരിക്കണം കണ്ടോ. കാണാനുള്ള ഭാഗ്യം ഈ ഒരു ജീവിതത്തിൽ കിട്ടിയല്ലോ. അപ്പോൾ 2024 ഞാൻ എന്തൊക്കെയാണ് ചെയ്തതെന്നുള്ളത് ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നടക്കായിരുന്നു കേട്ടോ. എന്തായാലും ഈ ഒരു വർഷം എനിക്ക് നഷ്ടമായില്ല എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട് കേട്ടോ. സ്വയം ഒരു സന്തോഷമുണ്ട്. ഗൈസ്, ഇത് ഞാൻ താഴെ ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ചയാണ് കേട്ടോ. എന്ത് ഭംഗിയെന്നറിയാം ഇത് ചെയ്ത് വെച്ചേക്കണത്. ഞാൻ ഇത്രയും നല്ല പെയിൻറ്റിങ്സ് ഞാൻ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല കേട്ടോ. നമ്മളെ നാട്ടിലും കാണും, പക്ഷേ അവർ ചെയ്തേക്കുന്ന വർക്ക് കാര്യങ്ങളൊക്കെ കണ്ട ഭയങ്കര രസമുണ്ട് കേട്ടോ. ശ്രീലങ്കയുടെ കംപ്ലീറ്റ് ഇതാണ് അവർ ചെയ്തേക്കുന്നത്. ശ്രീബുദ്ധൻ്റെത്, അതുപോലെ ആന, പിന്നെ മൊത്തം ശ്രീലങ്കയുടെ ആ ഒരു മാപ്പ് എന്നല്ല കേട്ടോ, അതിൻ്റെ ആ ഒരു ഇത്. ഓക്കെ, മാപ്പ് തന്നെയാണ് കേട്ടോ സംഭവം. ഇതൊക്കെ നമ്മുടെ ലാലുവൻ്റെ ജാനുവിൻ്റെ കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ അവരുണ്ടാകും കേട്ടോ. എൻ്റെ ആൻറ്റിയുടെ കാര്യം പറഞ്ഞാണ് ഇതൊക്കെ ചെയ്യണ പരിപാടിയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് തിരിക്കാം. ഒരുപാടുണ്ട് കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഇതിപ്പോൾ ടൂറിസ്റ്റുകൾ, അതായത് ഈ ഫോറിനേഴ്സിനെ ഫോക്കസ് ചെയ്താണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ അവരുണ്ടാക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. അതാണ്ടാ കംപ്ലീറ്റ് ഇത് തടിയിൽ കാര്യങ്ങളൊക്കെ ചെയ്യണതാണ് കണ്ടോ. എന്തായാലും ഇത് കണ്ട് അങ്ങ് തിരിക്കാം. ഓക്കെ, ടോട്ടൽ ഇനി ഒരു 23 കിലോമീറ്റർ കേട്ടോ. അതായത് നമുക്ക് ഇന്നത്തെ ടോട്ടൽ കിലോമീറ്ററാണ്, അത്രയുള്ള ദൂരമേ ഉള്ളൂ. ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കണം കേട്ടോ, ഈ 360യുടെ ഈ സ്റ്റിക്ക് ഇങ്ങനെ പൊക്കിക്കൊണ്ട് പോകണം കണ്ടിട്ടെ. ഇതിപ്പം അവിടെ പോയിട്ട് നോക്കണം, ഇതെല്ലാം റെക്കോർഡാകാമെന്ന്. ഞാൻ ഭയങ്കര സന്തോഷത്തോടെയാണ് ഓരോ വിഷ്വൽസ് ഷൂട്ട് ചെയ്യണം കേട്ടോ. എന്ന് വെച്ചാൽ ചില വിഷ്വൽ എടുത്തിട്ട് ഭയങ്കര സന്തോഷം തോന്നും. ചില ഡ്രോൺ ഷോട്ടായിരുന്നാലും ശരി, അത് അർജുനൊക്കെ അറിയാം. അർജുനൊക്കെ എൻ്റെ അടുത്തിരുന്ന് കണ്ടിട്ടുണ്ട്. ഞാൻ നമ്മൾ വിചാരിക്കുന്ന ഒരു ഡ്രോൺ വിഷ്വലോ, അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന ഒരു വിഷ്വൽ, ഡ്രോൺ വിഷ്വൽ എന്ന് പറയില്ല, ഒരു വിഷ്വൽ, അതിന് എന്ത് തന്നെ ആയിരുന്നാലും അത് കിട്ടുമ്പോൾ ഭയങ്കര ഒരു സന്തോഷമുള്ള ഒരു സംഗതിയാണ് കേട്ടോ. 18 കിലോമീറ്റർ കേട്ടോ ടോട്ടൽ എന്ന് വെച്ചാൽ നമ്മുടെ ഹോം സ്റ്റേ വരെ. ഞാൻ രാവിലെ ഇവിടെ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നേരത്തെ വരേണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ. നല്ല ചൂടുണ്ട്, വെയിലില്ല കേട്ടോ, ചൂടുണ്ട്. പിന്നെ ഇന്നത്തെ ഒരു ഭാഗ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നേരം വരെ മഴ പെയ്തിട്ടില്ല. ഇന്നലെ ഇതൊക്കെ പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മഴ കേട്ടോ. ഇങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു പക്ഷേ നിങ്ങൾ കഴിഞ്ഞ വ്ളോഗ് കണ്ടിട്ടുള്ളവരാണെങ്കിൽ കറക്റ്റ് മനസ്സിലായിട്ടുണ്ടാവും. ഇവിടെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് ഇങ്ങനെയുള്ള സംഗതികളാണ്. അതായത് ഫോറിനേഴ്സിനെ ലക്ഷ്യം കണ്ടിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അതിപ്പോൾ നമ്മളെ നാട്ടിലാണെങ്കിൽ അങ്ങനെയാണല്ലോ, കൊച്ചിയൊക്കെ കണ്ടിട്ടില്ലേ, മാക്സിമം ഫോറിനേഴ്സിനെ അട്രാക്ട് ചെയ്യുന്ന രീതിയിലുള്ള സാധനങ്ങളും അങ്ങനെയുള്ള ഓരോ റിസോർട്ടും ബാക്കി കാര്യങ്ങളൊക്കെയാണ് അവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഇവിടെയും. അപ്പോൾ ഇനി നേരെ ഗോൾഡൻ ടെമ്പിൾ അവിടെ കൂടെ പോയിട്ട് നമുക്ക് നേരെ നമ്മുടെ റൂമിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി ടിക്കറ്റ് എടുത്തിട്ട് നേരെ മുകളിലോട്ട് പോകാം. ഇന്നത്തെ ദിവസം നടന്ന് ഒരു പരിവായേട്ടാ. ഇവിടെ പോയാലും പട്ടിസാറന്മാർ കാണും. ഗൈസ്, അങ്ങനെ ടിക്കറ്റ് കിട്ടിയിട്ടുണ്ട്. 2000 രൂപയാണ് കേട്ടോ. ഞെട്ടണ്ട, ശ്രീലങ്കൻ മണി 2000 രൂപയാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇനി നേരെ നമുക്ക് മുകളിലോട്ട് പോകാം.
മുകളിൽ പോയിട്ട് ബാക്കി വിഷ്വൽ കാര്യങ്ങൾ ഇതെല്ലാം സ്റ്റെപ്പാണ്. ഇന്നത്തെ ദിവസം ഫുള്ള് സ്റ്റെപ്പിൽ കൂടെ നടക്കാനേ പറ്റുള്ളൂ. ഇതാണ്ട നിങ്ങൾ ഈ ഒരു സ്പോട്ട് നോക്കി വെച്ചാൽ ഇവിടെയാണ് ടിക്കറ്റ് എടുക്കേണ്ടത് കേട്ടോ. ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് മുകളിലോട്ടങ്ങ് ഒന്നും നോക്കണ്ട, ദൈവത്തിന് മാത്രം വിചാരിച്ചുകൊണ്ട് സുഖമായിട്ട് നടന്നോ. ഓക്കെ കഴിച്ച് ഞാനങ്ങനെ താഴെ നിന്ന് നടന്ന് കഴിഞ്ഞ് മുകളിലെത്തിയേട്ടാ. നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ സ്റ്റെപ്പ് എനിക്കൊന്ന് കാണിച്ചു തന്നുണ്ട്. എൻ്റെ താഴോട്ട് നടക്കാൻ വയ്യ, അതുകൊണ്ടാണ് അങ്ങോട്ട് വെക്കണ്ട. കഴിച്ച് ഞാനങ്ങനെ ടെമ്പിളിനകത്തോട്ട് കയറാനേട്ടാ. ശരിക്കും ഇതൊരു പാറയാണ്. ആ പാറയിലാണ് ഈ ഒരു ടെമ്പിൾ ചെയ്തു വെച്ചിട്ടുള്ളത്. ആ പാറയുടെ അടി വെച്ചത്. നമ്മുടെ നാട്ടിൽ ഇതുപോലെയുള്ള പാറകളൊക്കെ ഉണ്ട്. ഇതുപോലെ ടെമ്പിൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മളവിടെ ഇതുപോലത്തെ ഒരു സംഭവം ചെയ്തു വെക്കാം കേട്ടോ. അപ്പോൾ അയ്യോ, ഇവിടെ ശരിക്കും കുരങ്ങുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ആ ഒരു ക്ഷേത്രം. ഭയങ്കര ഒരു വല്ലാത്തൊരു മണം കേട്ടോ, ഭയങ്കര രസമുള്ള മണം. അതെന്തുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ, പക്ഷേ നല്ല മണമുണ്ട്. ഇതാണ് ആ ഒരു ടെമ്പിൾ കേട്ടോ. ഇവിടുന്ന് ഈ ആ കാണുന്ന ആ ഒരു ഇത് കണ്ടോ, നമുക്ക് അതിലേയും കയറി പോവാം, ഇതിൽ വേണമെങ്കിലും കയറി പോവാം. ആൾക്കാർ ഇതിലാണ് ഇറങ്ങി വരണത് കേട്ടോ. എനിക്ക് തോന്നുന്നു അതിലായിരിക്കും കയറി പോകണം, എന്താണെന്ന് അറിയില്ല. എന്തായാലും നമുക്കൊന്ന് കറങ്ങി നോക്കാം. ടൈം ഉണ്ടെന്ന് വേറെ പരിപാടി കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എന്തായാലും വിചാരിച്ച് ഇതൊന്ന് വിസ്തരിച്ചൊന്ന് നടന്ന് കാണാം കേട്ടോ. ഇങ്ങോട്ട് നോക്ക്, ഒരു രക്ഷയില്ല കേട്ടോ, കാണാൻ നല്ല രസമുണ്ട്. എനിക്ക് ഇഷ്ടപ്പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രത്യേക മണമുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ എന്നാലും നമുക്ക് നേരെ അകത്തോട്ട് പോകാം. അപ്പോൾ ഇതാണ് അതിൻ്റെ എൻട്രൻസ് കേട്ടോ. എല്ലാവരും ഇതുവഴി കയറി പോകണുണ്ട്, ഞാനും പുറകെ കയറി പോകണുണ്ട് കേട്ടോ. ഗൈഡൊന്നുമില്ല, ഗൈഡിൻ്റെ ആവശ്യമൊന്നുമില്ല, നമുക്ക് ജസ്റ്റ് നടന്ന് കാണാമെന്നുള്ളതേ ഉള്ളൂ കേട്ടോ. ഓ എൻ്റെ ദൈവമേ എടാ, ഇത് ചുമ്മാതല്ല കേട്ടോ. അങ്ങനെ ഒരു സ്ഥലം, ഇങ്ങോട്ട് നോക്ക്, ശരിക്കും ബുദ്ധപ്രതിമയാണ് കേട്ടോ. ആൾക്കാർ സംസാരിക്കാതിരുന്നെങ്കിൽ കുറച്ചുകൂടെ രസമുണ്ടായിരുന്നു ഇങ്ങനെ ഇവിടെ നിൽക്കാനായിട്ട്. നല്ല തണുപ്പുണ്ട് കേട്ടോ അതിനകത്ത്. ഇങ്ങോട്ട് നോക്ക്, കണ്ട കംപ്ലീറ്റ് ബുദ്ധപ്രതിമയാണ് കേട്ടോ. ഒരുപാട് രൂപത്തിൽ ഇങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്. പാമ്പിൻ്റെ താഴെ ഇരിക്കുന്നതും എങ്ങനെയുണ്ട്. എല്ലാവരും പ്രാർത്ഥനയോടെ വരണുണ്ട് കേട്ടോ. കണ്ട ഇത് താഴെ നിന്ന് വാങ്ങിച്ചുകൊണ്ടുവന്ന പൂക്കളാണേ. പൂക്കളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആമ്പലാണ് കേട്ടോ. നമ്മുടെ നാട്ടിൽ കാണില്ലേ ആമ്പല്, അതുപോലെ താമരയുണ്ട്, ചെറിയ പൂക്കളുണ്ട്. അതാണ് ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ചേക്കണേ കേട്ടോ. ഇതാണ്ടാ കേട്ടോ, ഇത് കംപ്ലീറ്റ് താഴെ നിന്ന് ആൾക്കാരിൽ നിന്ന് വാങ്ങിച്ചിട്ട് അവർ കൊണ്ടുവരണതാണ് കേട്ടോ. ഇത് ബുദ്ധൻ കിടക്കുന്ന ആ ഒരു പ്രതിമയാണ് കേട്ടോ. ഇങ്ങോട്ട് നോക്ക്, എന്ത് ഭംഗിയെന്നല്ലേ ലൈറ്റ് സെറ്റ് ചെയ്തേക്കണേ കേട്ടോ. അതാണ് ഇത്ര ഭംഗി കൊടുക്കണത് അതിന്. ഇത് പാറയ്ക്കുള്ളിലാണ് ഇരിക്കുന്നത് കേട്ടോ. ഈ ഒരു സംഭവം കംപ്ലീറ്റ് പാറയ്ക്കുള്ളിലാണ് ഈ ഒരു സംഗതി ഇരിക്കുന്നത്. ഇവിടെ വേറൊരു സംഗതിയുണ്ട്, കുറച്ച് വെള്ളമാണ് അതിനകത്തുള്ളത് കേട്ടോ. ഒരു ചെറിയൊരു കുടമാണ്, മൺകുടമാണ് കേട്ടോ. മണ്ണാണെന്ന് തോന്നുന്നു, അത് കറക്റ്റ് കാണാൻ പറ്റില്ല. എൻ്റെ വീട്ടിലൊക്കെ ഉണ്ടായിരുന്നു ഇതുപോലെയുള്ള വലിയൊരു ഇത്, മണ്ണിലുള്ളതാണെന്ന് തോന്നുന്നു കേട്ടോ. വേണ്ടാട്ടോ, കാണാൻ പറ്റണോ നിങ്ങൾക്ക്? അയ്യോ, അതിനകത്തൊരു സംഭവം ഉണ്ട് കേട്ടോ. ഇത് കംപ്ലീറ്റ് നെറ്റിട്ട് അടച്ച് വെച്ചൊക്കെയാണ്, അതുകൊണ്ടാണ് കാണാൻ പറ്റാത്തത്, നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത്. ഇവിടെ നേരിട്ട് വന്നു നിന്നാലേ കാണാൻ പറ്റുള്ളൂ. ഇപ്പം കാണാം. ഇതാണ്ടാ, എങ്ങനെയുണ്ട്? ഗൈഡിൻ്റെ ആവശ്യമില്ല, ജസ്റ്റ് ഇതൊക്കെ ഒന്ന് കാണാൻ പറ്റിയാൽ മതി, അത് മാത്രമേ ഉള്ളൂ മനസ്സിൽ ആ ഒരു ആഗ്രഹം. അപ്പോൾ എന്തായാലും ലൈഫിൽ ഇതൊക്കെ വന്ന് കാണാനുള്ള ഭാഗ്യം എന്തായാലും കിട്ടി. അതിൻ്റെ ആ ഒരു സന്തോഷത്തിലാണ് ഞാൻ പോണത് കേട്ടോ. 2024 തീരാൻ ഇനി ഏകദേശം എത്ര മാസമുണ്ട്? 2 മാസമൊക്കെ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വർഷം ഞാൻ എന്ത് ചെയ്തെന്ന് ഞാൻ എൻ്റെ അടുത്ത് തന്നെ ചോദിക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന കുറച്ച് ആൻസറുകളാണ് നിങ്ങൾ എൻ്റെ വീഡിയോസിൽ കൂടെ കാണണം കേട്ടോ. കാണുന്ന എത്ര പേര് എന്നല്ല, കാണുന്ന കാര്യം എത്ര പേര് അത് മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും വലിയ ഒരു സന്തോഷമുള്ള കാര്യം. അല്ലെങ്കിൽ ഞാൻ ഇമ്പോർട്ടൻസ് ആയിട്ട് കൊടുക്കുന്ന ആ ഒരു കാര്യം മാത്രമേ ഉള്ളൂ കേട്ടോ. വേറൊരു സംഭവം കൂടെ ഉണ്ട്, അതുകൂടെ കാര്യം ഒന്ന് നോക്കട്ടെ, എന്താണെന്ന് അറിയില്ല. ബുദ്ധൻ കിടക്കുന്നതിൻ്റെ ആ ഒരു അത് തന്നെയാണ് കേട്ടോ. എന്താണ്ടോ ഇതാണ്ടോ. കംപ്ലീറ്റ് ചിത്രങ്ങളൊക്കെ ഉണ്ടോ മുകളിൽ, കണ്ടോ? ഓക്കെ. ഓഹോൻ്റെ പൊന്നെ, പൊളി കേട്ടാ. ഒരു രക്ഷയില്ല കേട്ടാ. ഞാനങ്ങനെ താഴെ ഇറങ്ങി കേട്ടോ. താഴെ ഇറങ്ങിയെന്ന് വെച്ചാൽ ഇനി കൊണ്ട് താഴോട്ട് പോകാനായിട്ട്. ഇനി ഇവിടെ നിന്ന് നേരെ നമ്മളെ ബൈക്കിരിക്കുന്ന അടുത്ത് പോകണം. അങ്ങനെ നമ്മൾ താഴോട്ട് എത്തുകയാണ് കേട്ടോ. ഞാൻ നേരത്തെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ല, ആ ഒരു ഗോൾഡൻ ഒരു ബുദ്ധൻ്റെ പ്രതിമ, അത് ഈ ഒരു ഭാഗത്താണുള്ളത് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നല്ല രസമുണ്ട് കേട്ടോ സംഭവം. അത്
അങ്ങനെയാണ്, നല്ല രസമല്ലേ ഇത് ഉണ്ടോ. എൻ്റെ ഫ്രണ്ട് വിഷയിലൂടെ നമുക്ക് ഷൂട്ട് ചെയ്തിട്ട് ഇവിടെ നിന്ന് പോവാം കേട്ടോ. ഗൈസ്, ഞാൻ നേരത്തെ നിങ്ങളടുത്ത് പറഞ്ഞ ആ ഒരു ബുദ്ധ പ്രതിമ കേട്ടോ, ഗോൾഡൻ ടെമ്പിൾ എന്ന് പറയുന്ന ആ ഒരു ടെമ്പിളിൻ്റെ ഫ്രണ്ടിൽ വരുന്ന ആ ഒരു ഗോൾഡൻ പ്രതിമ ഇതാണ് കേട്ടോ, ബുദ്ധൻ്റെ. ഓക്കെ, അയ്യോ എൻ്റെ കണ്ണെന്തോ പോലെയാണ്. ഇനി ഇവിടെ നിന്ന് തിരിക്കാൻ നേരെ ഇനി ഹോം സ്റ്റേയിലോട്ടാണ്. പോയൊന്ന് കിടക്കണം, നല്ല ക്ഷീണമുണ്ട് കേട്ടോ. വെള്ളം കൂടി കുറച്ചൊന്ന് കുറഞ്ഞ്, അപ്പോൾ എന്തായാലും വെള്ളം കുടിച്ചൊന്ന് ബോഡിയൊക്കെ ഒന്ന് സെറ്റ് ആക്കണം. പിന്നെ ഭയങ്കര സന്തോഷം തോന്നുന്നു കേട്ടോ. ആഗ്രഹിച്ച സ്ഥലം വന്ന് കാണാനായിട്ട് പറ്റിയില്ലേ, വലിയ കാര്യം തന്നെയാണ്, വലിയ കാര്യം. എന്നെ സംബന്ധിച്ച് എനിക്കതൊരു വലിയ കാര്യം തന്നെയാണ്. പിന്നെ എങ്ങനെ പുറത്തോട്ട് പോകുന്നതാണ് ഞാൻ ആലോചിക്കുന്നത് കേട്ടോ. അതാ ഇത് വഴി പോവാം. ഞാനിപ്പോൾ ഹോം സ്റ്റേയിൽ തിരിച്ചെത്തി കേട്ടോ. അത്യാവശ്യം വേണമെന്നുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് കറങ്ങി വണ്ടി എടുത്തുകൊണ്ട് ഇപ്പം കുറച്ചൊന്ന് അപ്പുറത്തോട്ടൊക്കെ പോയിട്ട് വന്നു കേട്ടോ. വേറെ വിഷയമൊന്നും എടുത്തില്ല, ജസ്റ്റ് ചുമ്മാ ഇങ്ങനെ ഒന്ന് കറങ്ങിയിട്ട് വന്നു. എനിക്കെന്തോ ഒരു വല്ലാത്തൊരു മൂകത തോന്നണം. മൂകത എന്ന് പറയുമ്പോൾ എങ്ങനെ പറയാം, എന്തോ ഒരു മിസ്സിങ്. അത് ഞാൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഇരുന്നിട്ട് എൻ്റെ റെൻറ്റിനെടുത്ത ബൈക്ക് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ അങ്ങനെ ബൈക്ക് നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ശരിക്കും എൻ്റെ ബൈക്കാണ് എനിക്ക് മിസ്സിങ് ആയിട്ടുള്ളത്. അതായത് എൻ്റെ ഒരു കൂട്ടുകാരനെ പോലെ ഉണ്ടായിരുന്നൊരു ബൈക്കാണ്. അപ്പം ആ വണ്ടി ഇല്ലാത്തതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടെന്നല്ല, ആ ഒരു ഫീൽ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്കിപ്പം ശരിക്കും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് എത്രത്തോളം നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ഒരു ബൈക്ക് നമ്മളെ കൂടെ ഉള്ളപ്പം അത് ഭയങ്കര വല്ലാത്തൊരു അറ്റാച്ച്മെൻറ്റാണ്. നമ്മളിപ്പോൾ ഇത് റെൻറ്റിനെടുത്താണ്, എന്നാലും നമ്മളെ വണ്ടി അല്ലെങ്കിൽ നമ്മളെ ബൈക്ക് കൂടെ ഉള്ളപ്പം ഒരു വല്ലാത്തൊരു ഫീൽ തന്നെയാണ് കേട്ടോ. അതെന്തോ അതിൻ്റെ ഒരു കുറവ് എനിക്ക് തോന്നുന്നുണ്ട്. അതായിരിക്കും ഒരുപക്ഷെ മൂകത. പിന്നെ വേറെ സംസാരിക്കാനായിട്ട് വേറെ പ്രത്യേകിച്ച് ആരുമില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെ വേറെ ശോകം അടിച്ചല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. ഇപ്പോൾ നിങ്ങളിപ്പോൾ ഒരു റൈഡ് കാര്യങ്ങളൊക്കെ വരികയാണ്, ആരെങ്കിലും കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ അവന്മാരായിട്ട് ഇങ്ങനെ സംസാരിച്ച് എല്ലാം പൊളിച്ചടുക്കി കിടക്കുക. അതുകൊണ്ട് കുറച്ചുകൂടെ തമാശകൾ കൂടും, മനസ്സിലായോ? അപ്പോൾ അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ഞാനിപ്പോൾ ഒറ്റയ്ക്ക് പറഞ്ഞതുകൊണ്ട്, അല്ലെങ്കിൽ എൻ്റെ യാത്ര കംപ്ലീറ്റ് ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പോൾ ഇനി ഒരു 1-2 ദിവസം കൂടെ എടുക്കും ഒന്ന് ക്ലിയറായി വരാനായിട്ട്. ചിലപ്പോൾ നാളെ ചിലപ്പോൾ സെറ്റ് ആവുമായിരിക്കും, അറിഞ്ഞൂടാ. എന്തായാലും സംസാരിക്കണം എന്ന് പറയുമ്പോൾ ഇപ്പം അനിയത്തി വീട്ടിൽ നിന്ന് അവൾ വിളിക്കും, അമ്മ വിളിക്കും, ഞാൻ അങ്ങോട്ട് വിളിക്കുമ്പോൾ അച്ഛൻ്റെ അടുത്ത് സംസാരിക്കും. പിന്നെ 1-2 കൂട്ടുകാരുണ്ട്, അവന്മാർ വല്ലപ്പോഴും ഇപ്പോൾ വിളിച്ച് ഇല്ലെങ്കിൽ അതാണ് സംഭവം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പ്രശ്നമാണെന്ന് തോന്നുന്നത്. അതാണ് സംഭവം. നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ഒറ്റയ്ക്ക് വീട്ടിൽ നിന്ന് മാറി ഒറ്റയ്ക്ക് മാറുമ്പോൾ ഉള്ള ഒരു തോന്നലാണത്. എനിക്കെന്തോ അങ്ങനെ തോന്നി, അത് നിങ്ങളോട് പറയണമെന്ന് തോന്നി. അതാണ് സംഭവം. കുഴപ്പമില്ല, എല്ലാം സെറ്റാവും. അപ്പോൾ എന്തായാലും റൈഡ് സെറ്റായിരുന്നു കേട്ടോ. എനിക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ കൂടെ എനിക്ക് ബൈക്ക് ഓടിക്കാനായിട്ട് പറ്റി. ഞാൻ കാണണമെന്ന് വിചാരിച്ച കുറേ സ്ഥലങ്ങൾ പോയി എനിക്കിന്ന് കാണാൻ പറ്റി. ഇനി ലൈഫിൽ ഇനി എന്ന് ഇത് കാണാൻ പറ്റും, അല്ലെങ്കിൽ ഇനി എന്തെങ്കിലും വരുമെന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു പക്ഷേ ചിലപ്പം വരാതിരിക്കാം. ഒരു വൺ ടൈം വാച്ചാണ്, അതാണ് സംഭവം. നമ്മൾ ചില സിനിമകളൊക്കെ കാണില്ലേ, അതുപോലെയാണ്. എനിക്കങ്ങനെയാണ്. എനിക്ക് പിന്നെ കൂടുതൽ ഈ കാട്ടിനകത്തൂടെയൊക്കെ ബൈക്ക് ഓടിക്കണതും അത്യാവശ്യം ഓഫ് റോഡും പിന്നെ ഇങ്ങനെ ലഡാക്ക് റൈഡ് അതുപോലത്തതും കുറച്ചുകൂടെ അഡ്വഞ്ചർ ആയിരിക്കണം ബൈക്ക് ഓടിക്കുമ്പോൾ. കുറച്ചുകൂടെ ത്രില്ല് വേണം, അതൊക്കെയാണ് സംഭവം. എന്തെങ്കിലുമൊക്കെ പണി കിട്ടണം. അപ്പോൾ അത്രയേ ഉള്ളൂ. ഇനി സംസാരിച്ചാൽ ശരിയാവില്ല. ഞാൻ വേറെ അങ്ങനെ ആടുത്തും സംസാരിക്കാൻ അങ്ങനെയൊന്നുമില്ല. അതാണ് ഞാൻ ചിലപ്പോൾ ഈ വ്ളോഗിൽ ഇങ്ങനെ ഓവറായിട്ട് സംസാരിച്ചു കൊണ്ടേട്ടാ. അതാണ് സംഭവം. എന്തോന്നണ്ടേ ഇന്നല്ലേ, പ്രത്യേകിച്ച് ഒന്നുമില്ലേ. ഇപ്പോൾ ഓക്കെ ചേട്ടാ, ഇപ്പോൾ ഓക്കെ. എന്തായാലും ഞാൻ ഈ ചെയ്യുന്ന വീഡിയോയുടെ ഓപ്പോസിറ്റ്, അതായത് ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടി ആരൊക്കെയോ ഓപ്പോസിറ്റ് ഉണ്ട് എന്നുള്ളൊരു തോന്നലുണ്ട് ഇപ്പോൾ മനസ്സിൽ. അത്രേ ഉള്ളൂ. അപ്പോൾ ശരി, എന്നാൽ നല്ലൊരു വീഡിയോ ഇട്ട് കാണാം. നാളത്തെ വീഡിയോ മിസ്സാക്കണ്ട. ഞാൻ റൂട്ട് പ്ലാൻ ചെയ്തിരുന്ന് കുറച്ചൊന്ന് ഡൈവേർട്ട് ചെയ്ത് പിടിക്കുകയാണ്. എന്താവുമെന്ന് എനിക്ക് പിടിയില്ല. അത്യാവശ്യം നല്ല രീതിയിൽ അവന്മാർ കാശ് നമ്മളിന്ന് ഒപ്പിക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് പാസ് എടുത്തതിൽ എനിക്ക് മനസ്സിലായതാണ്. നല്ല രീതിയിൽ അവന്മാർ എടുക്കുന്നുണ്ട്, അത് കുഴപ്പമില്ല. പിന്നെ ഈ ഹോം സ്റ്റേ കൊള്ളാം കേട്ടോ. നിങ്ങൾ നോക്കി വെച്ചോ. 1 മിനിറ്റ് ഇതാവും. ഓക്കെ, ഞാൻ പേര് നോക്കാൻ പോയതാണ്. നിതുവാരി നിതുവാരി ലേക്ക് ഹോം സ്റ്റേ, അതാണ് സംഭവം. ലേക്ക് ഹോം സ്റ്റേ, നിതുവാരി ലേക്ക് ഹോം സ്റ്റേ. ഇത് നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ നോക്കിയാൽ മതി, കിട്ടും, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും അടുത്ത് പറഞ്ഞ വീഡിയോസ് കാണാൻ വേണ്ടി നോക്ക്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമായിരിക്കും, ഇഷ്ടപ്പെട്ടാൽ കാണും കേട്ടോ. അപ്പോൾ ശരി എന്നാൽ.